ഒരുപാട് കാര്യങ്ങൾ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാനും അറിയിക്കാനുമുണ്ട്. ലാറ്റിൻ ഭാഷയിലെ റെസ്, പബ്ലിക് എന്നീ വാക്കുകൾ ചേർന്നാണ് റിപ്പബ്ലിക് എന്ന പദം ഉണ്ടായത്. ഭരണകാര്യങ്ങളിൽ ഇടപെടാനോ എങ്ങനെ ഭരിക്കണമെന്ന് പറയാനോ ഒന്നും ജനങ്ങൾക്ക് അവകാശമുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഗൈഡൻസ് മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് January 26 റിപ്പബ്ലിക് ദിനം. എല്ലാ വർഷവും January 26 നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കാറുണ്ടല്ലോ. റിപ്പബ്ലിക് എന്താണ് ആ പദം കൊണ്ട് അർത്ഥമാക്കുന്നത്? ലാറ്റിൻ ഭാഷയിലെ റെസ്, പബ്ലിക് എന്നീ വാക്കുകൾ ചേർന്നാണ് റിപ്പബ്ലിക് എന്ന പദം ഉണ്ടായത്. ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്നാണ് ആ വാക്കിനർത്ഥം. പണ്ടൊക്കെ മിക്ക രാജ്യങ്ങളും രാജാക്കന്മാരാണല്ലോ ഭരിച്ചിരുന്നത്. ഭരണകാര്യങ്ങളിൽ ഇടപെടാനോ എങ്ങനെ ഭരിക്കണമെന്ന് പറയാനോ ഒന്നും ജനങ്ങൾക്ക് അവകാശമുണ്ടായിരുന്നില്ല. രാജാവിന് പകരം ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ ചേർന്ന് ഭരിക്കുന്ന രാജ്യത്തെയാണ് റിപ്പബ്ലിക് എന്ന് പൊതുവെ പറയുന്നത്. അതായത് ഒരു രാജ്യത്തിൻ്റെ പരമാധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമാവുകയും തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ മുഖേന അത് വിനിയോഗിക്കുകയും ചെയ്യുന്ന സംവിധാനം. ഇത്തരം രാഷ്ട്രങ്ങൾ രാഷ്ട്രത്തലവനെ തെരഞ്ഞെടുക്കുകയും ഭരണഘടന പ്രകാരം ഭരണം നിർവഹിക്കുകയും ചെയ്യുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാനും അറിയിക്കാനുമുണ്ട്. നമുക്ക് നേരാം 1000 റിപ്പബ്ലിക് ദിനാശംസകൾ. നന്ദി, നമസ്കാരം.